നമസ്കാരം. ജൂൺ 22 അഖിലേന്ത്യാ അവകാശ ദിനത്തോടനുബന്ധിച്ച് പെൻഷൻ പരിഷ്കരിക്കുക, മെഡിക്കൽ അലവൻസ് ബില്ലുകൾ എന്നിവ കാലതാമസം കൂടാതെ നൽകുക, ക്ഷാമപദം നൽകുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഓൾ ഇന്ത്യ BSNL DOT പെൻഷനേഴ്സ് അസോസിയേഷൻ പെരുമ്പാവൂർ BSNL ഓഫീസിന് മുന്നിൽ കൂട്ടധർണ നടത്തി. വാർത്ത കാണാം. മനുഷ്യൻകാരുടെ പ്രശ്നങ്ങൾ ഒന്നായി തീർത്തില്ലെങ്കിൽ സമരത്തിങ്കതി മാറ്റിയിടും. ഒട്ടുകളിച്ചോ അധികാരികളെ, ഭരണക്കാരെ, ഊരാച്ചികളെ, പാവപ്പെട്ടൊരു മനുഷ്യൻകാർക്ക് മരുന്ന് വാങ്ങാൻ പണമില്ല. ഒട്ടേറെ എതിർപ്പുകൾ, ഒട്ടേറെ ദോഷങ്ങൾ രാജ്യത്തൊട്ടാകെ നടക്കുന്ന ഒരു സമയത്താണ് BSNL ടവറുകളും ഒപ്റ്റിക്കൽ കേബിളുകളും എല്ലാം വിറ്റുതുലച്ചുകൊണ്ട് BSNL തന്നെ പരിപൂർണമായിട്ട് ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക്, കേന്ദ്ര സർക്കാർ ജീവനക്കാരെ ഇല്ലാതാക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ കേന്ദ്ര സർക്കാർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇത് നമ്മുടെ മേഖലയിൽ മാത്രം നടക്കുന്ന കാര്യങ്ങളല്ല. ഇന്ത്യയിലൊട്ടാകെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുക, കോർപ്പറേറ്റുകളുടെ കടങ്ങൾ ഒരു ഭാഗത്തു കൂടി എഴുതിത്തള്ളുമ്പോൾ ആ എഴുതിത്തള്ളുന്നതിൻ്റെ അടിസ്ഥാനമെന്താ? ആ കോർപ്പറേറ്റുകളുടെ സ്ഥാപനങ്ങളെല്ലാം പാപ്പരത്തമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ പാപ്പരാകുന്നവരുടെ അടുത്തേക്കാണോ ഈ സ്വകാര്യ സ്ഥാപനങ്ങൾ വിറ്റുതുളയ്ക്കുന്നത്? അതാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നഷ്ടത്തിലാണ് കോർപ്പറേറ്റ് സ്ഥാപനങ്ങളെങ്കിൽ അവരെ തന്നെ നഷ്ടത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് BSNL ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ അവർക്ക് കൈമാറുമ്പോൾ ഇത് ലാഭത്തിലാക്കാനാണോ പൊതുമേഖലയെ നിലനിർത്താനാണോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ സമരങ്ങൾ നമ്മൾ സംഘടിപ്പിച്ച് വരുന്നത്. 2017 ശമ്പള പരിഷ്കരണവും അതോടൊപ്പം തന്നെ പെൻഷൻ പരിഷ്കരണവും നടക്കേണ്ടതാണ്. അത് ഇതേവരെ നടപ്പാക്കിയിട്ടില്ല. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളിൽ ഒന്നതാണ്, 15% ഫിറ്റ്മെൻറ്റോടുകൂടി പെൻഷൻ സംഘടനയിൽ, പെൻഷൻ സ്ഥാപനങ്ങളിൽ പെൻഷൻ ആർക്കെല്ലാം കേന്ദ്ര സർവീസ് മേഖലയിൽ കൊടുക്കുന്നുണ്ടോ അവർക്കെല്ലാം കുറേ വിഭാഗത്തിന് നേരത്തെ ശമ്പള പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കി. പക്ഷേ BSNL ജീവനക്കാർക്ക് മാത്രം പെൻഷൻ പരിഷ്കരണം ഇതേവരെ നടപ്പിലാക്കിയിട്ടില്ല. അതുകൊണ്ട് BSNL എത്രയും വേഗം തന്നെ പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കണം, 15% ഫിറ്റ്മെൻറ്റോട് എന്നുള്ളതാണ് നമ്മുടെ ഒരു മുദ്രാവാക്യം. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിലെ കർഷകരുടെ സമരം അറിയാം. അത് ആ ശക്തമായ സമരം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അത് വിജയിക്കുകയുണ്ടായി. അതുപോലുള്ള ശക്തമായ സമരങ്ങൾ എല്ലാവരും കൂടി ചേർന്ന്, എല്ലാ ഭാഗം തൊഴിലാളികളും എല്ലാ വിഭാഗം ആളുകളും കൂടി ചേർന്ന് നടത്തുന്ന സമരങ്ങൾക്ക് മാത്രമേ നമുക്ക് ഇനി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുള്ളൂ. അതിന് തന്നെ ഒരു തിരിഞ്ഞു നിൽക്കുന്ന നയങ്ങളാണ് ഈ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. നമുക്കെല്ലാം നമുക്കറിയാം, കോർപ്പറേറ്റുകൾക്ക്, നമുക്ക് BSNL പെൻഷൻകാർക്ക് അല്ലെങ്കിൽ BSNL സർവീസിലുള്ളവർക്ക് ഒരു 10 വയസ്സ് തരണമെങ്കിൽ, മെഡിക്കൽ ആനുകൂല്യം പോലും നൽകണമെങ്കിൽ അവരുടെ അടുത്ത് പൈസ ഇല്ലാന്ന് പറയുന്നത് എന്തുകൊണ്ട്? രാജ്യത്തിൻ്റെ സമ്പദ്സ്ഥിതി ഇത്ര ദരിദ്രമായിപ്പോയി. ഇവരുടെ ഈ 8 കൊല്ലത്തെ ഭരണത്തിൻ്റെ മികവല്ല ഈ കാണുന്നത്. 8 കൊല്ലം മുമ്പ് സാമ്പത്തികസ്ഥിതി ഭദ്രമായിരുന്നെങ്കിൽ ഇന്ന് ഇതിൻ്റെ ഇന്ത്യയുടെ സാമ്പത്തികസ്ഥിതി വളരെ തുഷിച്ച് മാറിയ ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. നമ്മുടെ സമ്പദ്ഘടന ഈ ശ്രീലങ്കയെക്കാളും കഷ്ടമായിട്ടുള്ളൊരു സ്ഥിതിയിലേക്ക് പോകുന്നു. ശ്രീലങ്കയിൽ സംഭവിച്ചവരുള്ള സമരങ്ങൾ അല്ലെങ്കിൽ ജനങ്ങളുടെ ഒന്നാകെയുള്ള സമരങ്ങൾ ഇന്ത്യയിലും ഉയർന്നു വരാൻ അതിതാമസമില്ല. അതിൻ്റെ ആദ്യ ലക്ഷണമായിരുന്നു രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്ന കാർഷിക ബന്ധ നിയമങ്ങളും അത് പിൻവലിച്ച കാര്യങ്ങളും. ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം നടന്നതിന് ശേഷം പെൻഷൻ പരിഷ്കരണം എന്ന നിലപാടിലേക്കാണ് സർക്കാർ ആദ്യകാലങ്ങളിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ശമ്പളപരിഷ്കരണം നടക്കണില്ല, 2017 ശമ്പളപരിഷ്കരണം നടക്കേണ്ടായിരുന്നു. പക്ഷേ ശമ്പളപരിഷ്കരണം നടക്കണില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ് ശമ്പളപരിഷ്കരണവുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് വെച്ച കമ്മീഷനുകളുണ്ട്. സതീഷ് ചന്ദ്ര കമ്മീഷൻ റിപ്പോർട്ട്, അത് നമ്മുടെ മുൻപിലുണ്ട്. ആ റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ചിട്ട് നഷ്ടത്തിൽ പോകുന്ന സ്ഥാപനങ്ങളിൽ ശമ്പളപരിഷ്കരണം വേണ്ടതില്ല. ലാഭത്തിൽ പോകുന്ന സ്ഥാപനങ്ങളിലാണെങ്കിൽ പോലും ലാഭത്തിൻ്റെ 40% ഉപയോഗിച്ചുകൊണ്ട് ശമ്പളപരിഷ്കരണം നടത്താൻ കഴിയുമെങ്കിൽ മാത്രം ശമ്പളപരിഷ്കരണം നടത്തിയാൽ മതി എന്നാണ് ആ റിപ്പോർട്ടിൽ അടിയുരവിട്ട് പറയുന്നത്. ഇത് സർക്കാർ വെച്ച ഒരു കമ്മീഷൻ്റെ റിപ്പോർട്ടായതുകൊണ്ട് തന്നെ വേണമെങ്കിൽ സർക്കാരിന് ആ കമ്മീഷൻ റിപ്പോർട്ട് തള്ളിക്കളയാവുന്നതാണ്.
പക്ഷേ സർക്കാർ കമ്മീഷൻ റിപ്പോർട്ട് തള്ളിക്കളയുന്നില്ലെന്ന് മാത്രമല്ല, അത് വളരെ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് അവരുടെ തീരുമാനം. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴും ബി എസ് എൻ എൽ മേഖലയിൽ ശമ്പള പരിഷ്കരണം ഉൾപ്പെടെ ആവശ്യപ്പെട്ടുള്ള സമരങ്ങൾ ഒരു വശത്ത് ശക്തിയായിട്ട് നടക്കുന്നുണ്ടാനും. പക്ഷേ ഇത്തരം സാഹചര്യത്തിലൊക്കെ തന്നെ ഇതെല്ലാം തന്നെ സർക്കാരിൻ്റെ ഒരു സാമ്പത്തിക നയവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് എന്നുള്ളത് നമുക്ക് വസ്തുതയാണ് ശരിക്കും. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഹരീഷ് പുരുഷോത്തമൻ, ലൈഫ് കൊച്ചി റിപ്പോർട്ടർ, പെരുമ്പോ.